അത് ഗൈസേ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഇന്നൊരു കറി ഉണ്ടാക്കിയാലോ? അതെ ഇതുപോലെ കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചി പിന്നെ കുറച്ച് ചിക്കൻ പൊരിച്ചതും പിന്നെ ഈ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയിട്ട് മാറ്റി വെച്ചോളിട്ടോ. ഇനി കുറച്ച് മൈത്തെടുത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ദോശ പോലെ ചുറ്റിട്ട് എന്താക്കറിയോ, ഇങ്ങനെ മടക്കിയെടുക്കാട്ടോ. എന്നിട്ട് രണ്ട് സൈഡൊന്ന് ഒട്ടിച്ചെടുക്കുക. കണ്ടോ, നിങ്ങൾക്കും പറ്റും. ഈസിയാണ് കേട്ടോ. പിന്നെ മൈദയിലും ബ്രെഡിലും മുക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാട്ടോ. എന്നിട്ട് എന്താക്കറിയോ, ചൂട് എണ്ണയിലിട്ടിട്ട് പൊരിക്കുക. എന്നിട്ട് കഴിക്കാൻ കഴിച്ച് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഉണ്ടാക്കി നോക്ക്.